ஆசையுடைய பாதை. അയ്യോ, ആരുമില്ല കേട്ടോ, എല്ലാരും അവിടെ പോയിന്നേ. ഹലോ ഹലോ, ആ ഓരോരുത്തർ വരുന്നുണ്ട്. അന്നമ്മ, ചിന്നമ്മ, ചാണ്ടിക്കുഞ്ഞ്, തോമാച്ചൻ, ആ ആ എല്ലാരും എത്തി, എല്ലാരും എത്തി. ഓക്കെ ഓക്കെ, റെഡിയാണോ? എന്നാത്തിനാ വന്നത്? ഏ, പാട്ട് പാടിച്ചാനാ? ഞാൻ പാട്ട് പാടിയില്ലല്ലോ. ഓ, കഴിഞ്ഞ ആഴ്ച ഒരു പാട്ട് പാടിയായിരുന്നല്ലേ. ഓ, അതത്ര അങ്ങ് ശരിയായില്ലെന്നേ. നിങ്ങൾ നന്നായിട്ട് പാടി കേൾപ്പിച്ചായിരുന്നോ? കേൾപ്പിച്ചായിരുന്നോ? എനിക്കറിയാം നിങ്ങൾ നല്ല കുട്ടികളാന്ന്. ആ അപ്പം ടീച്ചർമാർ എന്നാ പറഞ്ഞു? നല്ലതാന്ന് പറഞ്ഞോ? ആണോ? അയ്യോ, എനിക്ക് കേൾക്കാൻ പറ്റിയില്ലല്ലോ. സാരമില്ല, നിങ്ങളുടെ ടീച്ചർ കേട്ടല്ലോ. ആ അപ്പം നമ്മൾ എന്തിനാ വന്നത്? പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു, അത് കാണാതെ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര എന്തോ പറയുക, ഒരു ആവേശമാ, കൂടുതൽ അറിയാണ്. ഈ പരിശുദ്ധാത്മാവ് വന്നവരുടെ ടീച്ചർ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നു, കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലായിരുന്നു വിശുദ്ധരാകണമെന്ന്. പക്ഷെ ടീച്ചർ, ഒരു സംശയം എന്നോടേ ഒരു കൊച്ചു ചോദിച്ചു. ടീച്ചറേ, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശുദ്ധനാകാൻ പറ്റുമോ? ആ ടീച്ചറിന് ചെറിയൊരു ചിരിയൊക്കെ വന്നു. എന്നാലും ടീച്ചർ പറഞ്ഞു, പറ്റൂടെ ഇറക്ക, കല്യാണം കഴിച്ചാൽ പിന്നെ വിശുദ്ധനാകത്തില്ലേ? നല്ല വിശുദ്ധരായ അപ്പനോ അമ്മയ്ക്കുമോ വിശുദ്ധരായിട്ടുള്ള മക്കളുണ്ടാവുന്നേ. ആണോ? അപ്പൊ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ വിശുദ്ധനാകാനും രക്തസാക്ഷിയാകാനും അച്ഛനും സിസ്റ്റേഴ്സും ഒന്നും ആണ്ട, നമ്മൾ ഈ സാധാരണ അൽമാര് മതി. മനസ്സിലായോ? ഓക്കെ. അപ്പൊ എല്ലാരും വിശുദ്ധരാകാനും രക്തസാക്ഷിയാകാനും ഒക്കെ റെഡിയാണ്? എന്റെ ടീച്ചറാ രക്തസാക്ഷി നോക്കും, ഇത്രയും കട്ടിയായിട്ട് പറയല്ലേ. ചെറിയൊരു പേടിയുണ്ട്. ആ പേടി വരുന്ന എപ്പോഴാ? പരിശുദ്ധാത്മാവില്ലാത്തപ്പോഴാ. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ വിശുദ്ധരെ പോലെ പറയും, വാളുകൊണ്ട് കുത്തണോ? ആ എങ്ങനെയൊക്കെയാ വിശുദ്ധന്മാരെ കൊന്നത്? എങ്ങനെയൊക്കെയാ കൊന്നതെന്നറിയാവോ? അത് നമുക്ക് പറയാം ടീച്ചർ, കേട്ടോ. അതിന് മുമ്പ് ഇപ്പൊ എല്ലാരും ആയി. ഓക്കെ, എല്ലാരും വന്നു. ആ പുസ്തകം ഇപ്പൊ തുറക്കണ്ടടാ? വേണ്ട, ഇപ്പൊ തുറക്കണ്ട, ഇച്ചിരി കഴിയട്ടെ കേട്ടോ. ടീച്ചർ പറയാം പുസ്തകം തുറക്കണം. അപ്പൊ അപ്പൊ റെഡിയല്ലേ? ഇപ്പൊ ടീച്ചറിനെ ഇങ്ങനെ നോക്കിയിരുന്നു. സുന്ദരിയല്ലേ ടീച്ചറ്? അപ്പൊ ടീച്ചറിനെ തന്നെ നോക്കിയിരിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടുണ്ട് ടീച്ചറിന് വിഷമം വരും. ഓ, ടീച്ചർ സുന്ദരി അല്ലാത്തോണ്ടാന്ന്. നോക്കിയിരിക്കുക. ഓക്കെ, എങ്ങനെയാ നോക്കിയിരിക്കണേ? കീപ് സ്മൈൽ. ഓക്കെ, നല്ല ചിരിച്ചിരിക്കണം. ചിരിച്ചിരിക്കുന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനർത്ഥം? നിങ്ങൾക്ക് നല്ല നല്ല സന്തോഷമാണ് പഠിക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട. നമ്മുടെ ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന ഏതായിരുന്നു? ആരാ തുടങ്ങുന്നേ? ആ തുടങ്ങിക്കോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. എല്ലാരും ഒന്ന് ഉറക്കെ പറഞ്ഞേ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ നമുക്ക് പഠിച്ചാലോ? ഏ, ടീച്ചർ ഇങ്ങനെ എന്താ പറയുക, മുട്ടു നിൽക്കുക ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാൻ വേണ്ടി. ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോ നമുക്ക് എന്താണ്? ഒരു പ്രവാചകനോടെ ദൈവം ചോദിച്ചു, നീ എന്നെ എടുക്കുവോ അവിടെ? അപ്പൊ പ്രവാചകൻ പറഞ്ഞു, അങ്ങയോടുള്ള സ്നേഹത്താൽ ഞാൻ കത്തിച്ചു വലിച്ചു കൊണ്ടിരിക്കുക. അതായിരുന്നു നമ്മുടെ പ്രവാചകന്മാര്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ല. മനസ്സിലായോ? ആ ചുമ്മാ ഇരുന്ന് വേസ്റ്റ് ആക്കേണ്ട സമയം. നമുക്ക് എത്ര നാൾ ഈ ഭൂമിയിൽ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ആ ഉള്ള സമയമുണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട്. നിങ്ങൾക്കറിയാവോ വിശുദ്ധ മരിയ ഗുരുത്തി വളരെ കുഞ്ഞായിരുന്നു. കുഞ്ഞുനാളിൽ തന്നെ അലക്സാണ്ടർ എന്ന യുവാവിനാല് പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അപ്പൊ മരിയ ഗുരുത്തി പറഞ്ഞു, മരിയ പറഞ്ഞു, ഇല്ല അലക്സാണ്ടർ, പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധയാണോ എന്ന് പറഞ്ഞ് മരണം വരിച്ചവളാണ്. ഈ അലക്സാണ്ടർ എന്ന് പറയുന്ന ആള് കുത്തി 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 മരിക്കാറായ മരിയേനെ കൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോൾ മരിയ പറഞ്ഞു, അലക്സാണ്ടർ നന്നാകും, അവനോട് ക്ഷമിച്ചു കേട്ടോ, എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല, എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല. പിന്നീട് ഈ അലക്സാണ്ടർ നന്നാവുകയും നല്ല ഒരു മനുഷ്യനായി തീരുകയും ചെയ്തു. അപ്പൊ ഇതാണ് വിശുദ്ധര്. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നമ്മുടെ സഭയെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് ചേർത്ത് വിഷമിക്കൊന്നും വേണ്ട.
പപ്പയും അമ്മയും എന്തെങ്കിലുമൊക്കെ പറയുമ്പോ പറയണ, ഇതേ എന്റെ കർത്താവിന്റെ തിരു രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയാണിത്. ഇതിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാല് ഒരിളക്കവും തട്ടില്ല. നമ്മൾ ആരുടെ ദൈവ മക്കളാണ്? ഈശോയുടെ, ഈശോയുടെ സ്വന്തം മക്കളാ. അതുകൊണ്ട് നിങ്ങൾ ഒന്നും പേടിക്കണ്ട. കൊറോണയോ വൈറ്റ് ഫംഗസോ യെല്ലോ ഫംഗസോ എന്ത് ഫംഗസ് വന്നാലും പറയാനൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അതെന്താണ്? എന്റെ ഈശോ അറിയാതെ എനിക്കൊന്നും വരത്തില്ല. എന്റെ ഈശോ അറിയാതെ എനിക്കൊന്നും വരത്തില്ല. എന്തോരം വചനങ്ങളുണ്ടെന്നറിയാവോ? ബൈബിളില് ഇഷ്ടംപോലെ നല്ല വചനങ്ങളുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോ ടീച്ചർ ഒരു വചനം പറഞ്ഞുതരാം. 2 മക്കബായർ 8:18 വചനം എങ്ങനെയാ പറയുന്നത്? അവർ ആയുധത്തിലും സാഹസ കൃത്യങ്ങളിലും ആശ്രയിച്ചു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ഈ ലോകം മുഴുവന് തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിവുള്ളവനാണ്, അവനിലാണ് എന്റെ വിശ്വാസം എന്ന്. എത്ര ശക്തമായ വചനമല്ലേ? ആ പഠിക്കണം കേട്ടോ. 2 മക്കബായർ 8:18 ഏത് പ്രലോഭനങ്ങൾ വരുമ്പോഴും നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാം. ആ വചനം കാണാതെ പഠിക്കണം കേട്ടോ. കാണാതെ പഠിച്ചിട്ട് ആദ്യത്തെ ഹോംവർക്ക് ടീച്ചർ ആദ്യം അങ്ങ് പറയുക, ഇത് കാണാതെ പഠിച്ച് 2 മക്കബായർ 8:18 കാണാതെ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ ടീച്ചറിനെ പറഞ്ഞു കേൾപ്പിക്കണം കേട്ടോ. അതൊരു വിശ്വാസത്തിന്റെ ഒരു, അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ചെറിയൊരു വെളിപ്പെടുത്തലായി. ഓക്കെ, അത് സന്തോഷമാണോ? അത് പഠിക്കണം കേട്ടോ, നല്ലതാ, നല്ല മാർക്ക് കിട്ടും പരീക്ഷയ്ക്ക്. ചെയ്യോ? ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന്, കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്നാ പഠിച്ചേ? ജ്ഞാനം, ബുദ്ധി, ആലോചന, അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ വലിയ ദാനങ്ങളെ കുറിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജ്ഞാനം. എന്താ ജ്ഞാനം? നിങ്ങൾക്കറിയോ സോളമൻ രാജാവിനെ, സോളമനെ കുറിച്ച് അറിയാവോ? ആ ഈ സോളമൻ എന്ത് പറ്റിയെന്നറിയോ? ദേവാലയം, ജെറുസലേം ദേവാലയം ഒക്കെ പണിതിന് ശേഷം 1000 ദഹനബലികളൊക്കെ അർപ്പിച്ചു. ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ സന്തോഷമായിട്ട് നമ്മൾ നല്ല വീടൊക്കെ പണിത് കഴിയുമ്പം ആ അന്ന ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയി ആ ഇച്ചിരി ചോറ് കൊടുത്തേക്കാം, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യും അല്ലേ. നമുക്ക് ഒത്തിരി സന്തോഷമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇല്ലാത്തവർക്ക് പങ്കുവയ്ക്കും എന്ന് പറഞ്ഞു. അവിടെ ഈ സോളമൻ രാജാവും അങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ ഈ ദൈവം ഇങ്ങനെ സോളമനോട് ചോദിച്ചു, നിനക്ക് എന്ത് വരവാടാ വേണ്ടത്? അപ്പൊ സോളമൻ പറഞ്ഞു, എനിക്ക് ജനതയെ നയിക്കാനുള്ള ജ്ഞാനം തരണമേ. എത്ര മനോഹരമല്ലേ? നമ്മളൊക്കെയാണ് ചോദിച്ചോണ്ട്, അയ്യോ ഇതിലും വലിയൊരു വീട് പണിയാനുള്ള കാശ് തന്നേക്കണേ. ആ പിന്നെ എന്നാ ചോദിക്കണേ, നന്നായിട്ട് പഠിച്ച് IAS IPS ഒക്കെ ആകാനുള്ള അതിനുള്ള ബുദ്ധി തരണേന്ന്. ഒന്നും ചോദിക്കണ്ട, ഈശോയോട് ജ്ഞാനം തരണമേ, പരിശുദ്ധാത്മാവേ അവിടുത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. അത് കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാം വരും. ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ കൂടെ ഉള്ളതാ, അതിൻ്റെ കൂടെ ഉള്ളതാണ് ബാക്കിയുള്ളതെല്ലാം. നിങ്ങൾക്ക് അറിവുണ്ടാവും, ബുദ്ധി ഉണ്ടാവും, ആത്മശക്തി ഉണ്ടാവും, ആ ജ്ഞാനത്തിൻ്റെ കൂടെ ഉള്ളതാ ഇതൊക്കെ. അപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ഈശോയോട് ചോദിച്ചാൽ മതി, ഈശോ എനിക്ക് ജ്ഞാനം തരണേ. നിങ്ങൾ വലിയ ഫോർമാലിറ്റീസ് ഒന്നും എടുക്കണ്ട. ഈശോയുടെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങൾ പപ്പയോടും മമ്മയോടും എന്നാ പറയണേ? ഇപ്പൊ ഒരു ഡോള് കണ്ടു, അപ്പൊ നിങ്ങൾ എന്നാ പറയണേ? പപ്പ പപ്പ എനിക്ക് ഒന്നും മേടിച്ചു തരാം പ്ലീസ് എന്ന് ചോദിക്കില്ലേ? എന്ന് പറഞ്ഞ പോലെ ചോദിക്കണം. നിങ്ങൾ ആരോട് ചോദിക്കണ്ടേ? ഈശോയോട് ചോദിക്കണം. ഈശോ നാളെ മോശത്തിന്റെ പരീക്ഷ കേട്ടോ, എനിക്ക് ഒന്നും അറിയത്തില്ല. അയ്യോ എനിക്ക് കൂട്ടാനും കുണിക്കാനും ഒന്നും അറിയത്തില്ല ഈശോയെ. ഒന്ന് പറഞ്ഞാൽ മതി, ഈശോ അത് നിങ്ങൾക്ക് സാധിച്ചു തരും. അപ്പൊ അത്തരമൊരു വിശ്വാസവും അത്തരമൊരു സ്നേഹവും കുഞ്ഞുമക്കൾക്ക് കുഞ്ഞിലേ ഉണ്ടാവുകയാണെങ്കിൽ എന്നാ പറ്റുമെന്നറിയാവോ? വലുതായി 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 വരുമ്പോ ടീച്ചർ പറഞ്ഞതുപോലെ വിശുദ്ധനാകാൻ പറ്റും, രക്തസാക്ഷിയാകാൻ പറ്റും. നമുക്ക് കത്തോലിക്ക സഭയിൽ ഒരുപാട് രക്തസാക്ഷികളുണ്ട് അല്ലേ? അപ്പൊ ആ രക്തസാക്ഷികളുടെ കൂടെ നമ്മൾ എണ്ണപ്പെടുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും അല്ലേ? നമ്മുടെ അൽഫോൺസാമ്മ, അൽഫോൺസാമ്മയ്ക്ക് ഒരു ദിവസം രോഗമൊന്നുമില്ലെങ്കിൽ ഭയങ്കര സങ്കടം. അയ്യോ ഈശോയ്ക്ക് ഇന്ന് എന്നോട് സ്നേഹം ഇല്ലായിരുന്നല്ലേ, ഇന്ന് എനിക്ക് ഒരു വേദന ഇല്ലായിരുന്നു കേട്ടോ. ചില ദിവസം പറയും, ഈശോ എനിക്ക് എൻ്റെ മൂക്കിന് മാത്രം വേദന ഇല്ലാത്തുള്ളൂ, ഒക്കെ എല്ലായിടത്തും വേദനയാണ്. അന്നത്തെ ദിവസം ഈശോ അൽഫോൺസാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ രോഗങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അന്നേരം സഹിച്ച വേദനകളേക്കാൾ കൂടുതലാണ് അൽഫോൺസമ്മ ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നതെന്നാണ് അൽഫോൺസമ്മ പറയുന്നത്. അങ്ങനെ ഓരോ വിശുദ്ധരും, മദർ തെരേസ കൽക്കട്ടയിലും മുംബൈയിലും ഡൽഹിയിലും ഒക്കെ കിടക്കുന്ന കുഷ്ഠരോഗികളെയൊക്കെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്നത് അവർ കാണുന്ന ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ മുഖമാണ് ഓരോ മനുഷ്യനിലും കാണുന്നത്. അപ്പൊ എൻ്റെ മക്കൾ എന്നാ ചെയ്യണമെന്നറിയാവോ? ഈശോയോട് പറയണം, എനിക്ക് ജ്ഞാനം തരണമേ.
എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. അങ്ങ് ചോദിച്ചോ, നിങ്ങൾ വേറെ ഒന്നും ചോദിക്കണ്ട, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങൾക്ക് ഇങ്ങനെ കോരിക്കോ, ഇങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിയണമെന്ന് ഈശോയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്നാ ചെയ്യണേ, ആ നമ്മളാരും ചോദിക്കുന്നില്ല, നമ്മളാരും ഈശോയോട് ചോദിക്കുന്നില്ല. നമ്മൾ എന്നിട്ട് എന്താ പറയുക, പപ്പയോടും മമ്മിയോടും ഇങ്ങനെ കിടന്നോട്ട് കരഞ്ഞും വെള്ളം കുടിക്കാതെ ചോറുണ്ണാതെയും കിടന്ന് സമരം ചെയ്ത് പറയും. അവർ മേടിച്ച് തരുമോ? ഇല്ല, ഇതൊന്നും വേണ്ട. ഈശോയുടെ രൂപക്കൂടിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഈശോയെ എനിക്കത് മേടിച്ച് തരാം, പപ്പായോടൊന്ന് പറയുമോ? അത് മതിടാ, ഈശോ നിനക്കത് എത്തിച്ചു തരും. അത്തരമൊരു വിശ്വാസത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് ടീച്ചർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ക്ലാസ് കൊണ്ട് പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നും ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ഓരോ കുഞ്ഞുമക്കളും വളർന്നു വരട്ടെ എന്ന് ടീച്ചർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഹോംവർക്കുകൾ, ഇന്നത്തെ ഇതിൻ്റെ അടുത്ത ഹോംവർക്കുകൾ കിടപ്പുണ്ട്, അത് നിങ്ങൾ ചെയ്യണം. പിന്നെ അതിൻ്റെ അകത്തൊരു പദസൂര്യനുണ്ട്, അത് ജ്ഞാനം ബുദ്ധി പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങൾ എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്ത് ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. പിന്നെ ചെയ്യാനുള്ള ഒരു പ്രധാന കാര്യമാണ്, ഇന്നത്തെ ഒരു പ്രധാന ഹോംവർക്കാണ്, നിങ്ങൾ ആ 3 പ്രാവശ്യം ഈശോയെ എന്നെ വിശുദ്ധയാക്കണമേ, ഈശോയെ എന്നെ വിശുദ്ധനാക്കണമെന്ന് ദിവസം 3 പ്രാവശ്യം ചൊല്ലണം. അത് എപ്പോഴും ചൊല്ലിക്കോ. പിന്നെ ഏതാണ്? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ എന്നുള്ള ത്രീത്വ സ്തുതി, അത് നിങ്ങൾ ദിവസവും ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ഈ മൊബൈലിനും ഈ കാർട്ടൂണിനും ഒക്കെ അടിമകളായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം വിടുതൽ ഈശോ തരും. ഓക്കെ, സന്തോഷമാണോ? അത് ടീച്ചറെ മൊബൈലിൻ്റെ കാര്യം പറയില്ല, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ട് പപ്പയും മമ്മിയും മൊബൈൽ തരണം, ഇല്ലെങ്കിൽ തരത്തില്ലെന്നേ. അപ്പൊ പിന്നെ എങ്ങനെ, മൊബൈൽ വേണ്ടടാ, കണ്ണൊക്കെ പോവും, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അതിൽ സന്തോഷം കിട്ടും ഈശോയോട് സംസാരിക്കുമ്പോൾ. പിന്നത്തെ ഹോംവർക്ക് ആയിരുന്നു 2 മക്കബായർ 8:18 വചനം പഠിച്ച് ടീച്ചർ നയിച്ചു കൊടുക്കുക. നിങ്ങൾ പഠിക്കുന്ന നോട്ട്ബുക്കിലൊക്കെ എഴുതി വെച്ചോ, ശക്തമായ വചനമാണ്, നിങ്ങളെ വചനം നയിക്കും. അപ്പൊ നിർത്തിയേക്കാം. അതിൻ്റെ അകത്ത് പാട്ടേതായിരുന്നു? സുവിശേഷത്തിൻ സാക്ഷികളാകാൻ ഈശോ നമ്മെ വിളിക്കുന്നു, ആത്മാവിൻ തിരുദാനം നൽകി ഈശോ നമ്മെ നയിക്കുന്നു. ആ പാട്ട് പാടി പഠിക്കണം കേട്ടോ. പഠിച്ചിട്ട് ആ ടീച്ചർമാർക്ക് അയച്ചു കൊടുത്തു, അവരങ്ങ് കേട്ട് രസിച്ചിരിക്കട്ടെ കേട്ടോ. അപ്പൊ നിർത്തിയേക്കാ. ഏ, അപ്പൊ എല്ലാവർക്കും ഈശോയുടെ ഒന്ന് പറഞ്ഞേ, ഐ ലവ് യു ജീസസ്. ആ പറഞ്ഞേ, ഐ ലവ് യു ജീസസ്. ഒരു തെരുതിരുന്ന് പറഞ്ഞോളൂ കേട്ടോ. ഏ, എന്നിട്ട് അടുത്തിരിക്കുന്ന പപ്പയുടെ മമ്മിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞേ, ഐ ലവ് യു മമ്മി, ഐ ലവ് യു പപ്പ. ആ സ്നേഹവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിലങ്ങ് ചൊരിയട്ടെ. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എന്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നും വരത്തില്ല. അപ്പൊ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.